ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഞാൻ ലൈവ് ഇട്ടോണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ ശ്രീ കൃഷ്ണ. രാമഗോവിന്ദ കൃഷ്ണമംഗലാപുരത്തിന്റെ ഭാഗവതം ക്ലാസ് സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. മാതാജി പോസ്റ്റ് ആക്കിയേക്കണേ. എന്താ? പോസ്റ്റ് ആക്കിയേക്കണേ. ആ മുതല് ഹാൻഡ് റൈസ് ചെയ്തോ? ഇല്ല മാതാജി ചെയ്തേക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ. യമം നിയമം ഇതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. യമം എന്താന്ന് പറഞ്ഞു. എന്താണ്? 10 വ്യക്തിപരമായ നിയന്ത്രണങ്ങളെയാണ് യമം എന്ന് പറയുന്നത്, അല്ലെ? നിയമം എന്ന് പറയുമ്പോൾ ആത്മാവിന്റെ സദ്ഗുണം പത്ത് കാര്യങ്ങളുണ്ട്. അതില് അഹിംസ പഠിച്ചായിരുന്നു. പിന്നെ ഏതാണ് സത്യം എന്താണെന്നെല്ലാം വിശദീകരിച്ച് പറഞ്ഞു തന്നിരുന്നു. എല്ലാം ഓർക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. അത് കഴിഞ്ഞിട്ട് ഏതാണ് ആസ്തേയം, കളവ് ചെയ്യാതിരിക്കൽ എന്താന്ന് പറഞ്ഞു. അടുത്ത് ബ്രഹ്മചര്യം, അതായത് നമ്മൾ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക. നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മൾ ബ്രഹ്മചര്യം പാലിക്കണം. അല്ലാതെ അത് വിദ്യാഭ്യാസ കാലഘട്ടം മാത്രമല്ല, നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിലും പിന്നെ ഏതാണ് വാനപ്രസ്ഥമാണെങ്കിലും സന്യാസമാണെങ്കിലും നമ്മൾ ബ്രഹ്മചര്യം പാലിക്കണം എന്നുള്ളതാണ് അതിൽ വരുന്നത്. അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് ക്ഷമയാണ്, അല്ലേ? സഹനശീലം എന്നുള്ളതാണ്. അപ്പൊ എന്താണ് സഹനശീലം എന്ന് പറയുന്നത്? എന്തായിരിക്കും? ഹരേ കൃഷ്ണ. സഹനശീലം എന്തായിരിക്കും? എല്ലാവരെയും ക്ഷമിക്കാനുള്ള സഹനശക്തി, അല്ലെ? അതെ. ക്ഷമിക്കാനുള്ള ഒരു സഹനശക്തി. അതാണ്. ക്ഷമിക്കാനുള്ള സഹനശക്തിയാണ് ക്ഷമ എന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ ക്ഷമിക്കാനുള്ള ഒരു കഴിവാണ്, അല്ലേ? ക്ഷമിക്കുക. നമുക്കറിയാം, ആരെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്തത് വരും. പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് കോപം വരും, അല്ലേ? കോപം എന്ന് പറയുന്നത് നാശത്തിന്റെ ഒരു തുടക്കമായിട്ടാണ് നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചത്, അല്ലേ? കോപം നമുക്ക് എന്താണ്? അടുത്ത സമ്മോഹം വരും, അല്ലേ? അങ്ങനെ വിഭ്രാന്തി ഒക്കെ വരും. അങ്ങനെ നമ്മുടെ നാശത്തിന് ഇടയാക്കുന്നതാണ് കോപം എന്ന്. അപ്പൊ ക്ഷമയില്ലെങ്കിൽ നമുക്ക് കോപത്തിനത് ഇടയാകും എന്നാണ്. അപ്പൊ നമ്മൾ പലപ്പോഴും ചെയ്യുന്ന എന്താണ്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മൾ പ്രതികരിക്കും, അല്ലേ? അതാണ് നമ്മുടെ ഒരു ശീലം, അല്ലേ? ഒന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ മുഴുവൻ കേൾക്കാനുള്ള ക്ഷമ നമുക്കുണ്ടാവില്ല. അപ്പൊ ആള് പറയാൻ പോകുന്നത് നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യമായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രതികരിക്കുന്നത് എന്തായിരിക്കും? എപ്പോഴും നെഗറ്റീവ് ആയിട്ടുള്ള പ്രതികരണമായിരിക്കും വരിക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ വാക്കിലും പ്രവൃത്തിയിലും എല്ലാം നമ്മൾ സഹനശീലം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. വാക്ക് നമ്മൾ പരുഷമായിട്ട് സംസാരിക്കാനായിട്ട് ഇടയാക്കാം. ചിലരാണെങ്കിൽ അസഭ്യമായിട്ടുള്ള ഭാഷയൊക്കെ ഉപയോഗിക്കും. ദേഷ്യം വരുമ്പോൾ, അല്ലേ? ക്ഷമ കെടുമ്പോൾ അസഭ്യമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കും. പിന്നെ ചിലർ കയ്യേറ്റമൊക്കെ ചെയ്യും, അല്ലേ? അപ്പൊ അതെല്ലാം ക്ഷമയില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ നമുക്ക് ഏറ്റവും അത്യാവശ്യം ഒരു കേൾവിക്കാരനാകാനായിട്ടുള്ളതാണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു ശീലം വേണ്ടത്. അതൊരു ശീലമാണ്. നമ്മൾ ശ്രവണമാണ് ഏറ്റവും പ്രധാന ഭക്തിയുടെ സേവനത്തിൽ ആദ്യത്തെ നമ്മൾ പഠിക്കുന്നുണ്ട്, അല്ലേ? അപ്പൊ ശ്രവണം, കേൾക്കുക എന്നുള്ളതാണ്. അപ്പൊ കേൾക്കാനുള്ള അത് ആരോ ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിലെ കൊച്ചു കുഞ്ഞാണെങ്കിലും അവര് പറയുന്നത് നമുക്ക് കേൾക്കാനുള്ള ഒരു ക്ഷമ വേണം. അവിടെ തുടങ്ങുമ്പോൾ പിന്നെ ബാക്കി പുറത്തു പോയാലും ഒക്കെ ക്ഷമിക്കാനുള്ള കേൾക്കാനുള്ള ഒരു ക്ഷമ നമുക്ക് ഉണ്ടായിരിക്കും. അപ്പൊ കേൾക്കാനുള്ള ഒരു ക്ഷമയും കൂടെ അതിൽ വരുന്നു. അപ്പൊ പ്രവൃത്തിയും കേൾവിയും പ്രവൃത്തിയും എല്ലാം അത് ശ്രവണം ആണ് നമ്മളെ പ്രവൃത്തിക്ക് ഇടയാക്കുന്നത്. അപ്പൊ നല്ല പ്രവർത്തികൾ ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കണം. അത് ഏത് സന്ദർഭത്തിലും ആകണം. വീടിനകത്താണെങ്കിലും
പുറത്താണെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മൾ മൗനം പാലിക്കുന്നതായിരിക്കും നല്ലത്. അത് കേട്ട് ഇരിക്കുന്നത് അല്ലേ മൗനം. നമ്മളൊരു ചൊല്ലുണ്ട്, മൗനം വിദ്വാന് ഭൂഷണം എന്നും പറയുന്നുണ്ടല്ലേ. ഭൂഷണം എന്ന് വെച്ചാൽ അലങ്കാരം എന്നാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് നമ്മളിപ്പോ ഏതാ പറയുന്നത്, നമ്മൾ ബുദ്ധ ഭഗവാന്റെ കാര്യം പറയുമ്പോൾ ബുദ്ധ ഭഗവാനെ എതിർക്കുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ടായിരുന്നു. വിവിധ മതവിഭാഗങ്ങളിൽ പെട്ടവരെല്ലാം ബുദ്ധ ഭഗവാനെ ഒരുപാട് എതിർക്കുമായിരുന്നു. അപ്പൊ അദ്ദേഹം എന്താ ചെയ്യുന്നത്, എല്ലാം പറയുന്നത് വളരെ ക്ഷമയോടെ കേട്ടിരിക്കും. അപ്പൊ അങ്ങൊന്നും മറുപടി പറയുന്നില്ലല്ലോ എന്ന് പറയുമ്പം അദ്ദേഹം പറയുന്ന എന്താണ്, നിങ്ങൾ എനിക്ക് ഒരാളിന് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന, അദ്ദേഹം ആ ഗിഫ്റ്റ് സ്വീകരിക്കുന്നില്ല. അപ്പൊ അതെന്തോ ചെയ്യും, ആ ഗിഫ്റ്റ് ആരുടെ കയ്യിലിരിക്കും? ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു മാതാജിക്ക് ഉഷാനന്ദിനി മാതാജിക്ക് ഒരു ഗിഫ്റ്റ് തരുന്നെന്ന് വെച്ചോളൂ. അപ്പൊ മാതാജി പറഞ്ഞു എനിക്ക് വേണ്ട ഈ ഗിഫ്റ്റ് എന്ന് പറയുന്നു. അപ്പൊ ആ ഗിഫ്റ്റ് ആരുടെ കയ്യിലായിരിക്കുക? എന്റെ കയ്യിലല്ലേ, അല്ലേ? ആരാണോ ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചത് ആ ആളിന്റെ കയ്യിലായിരിക്കും. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞതൊന്നും എനിക്ക് സ്വീകാര്യമല്ല, ഞാൻ അതൊന്നും സ്വീകരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ എന്തിനു മറുപടി പറയണം എന്നാണ്, അല്ലെ? അപ്പൊ നമ്മൾ എന്താണ്, അതാണ് അവിടെ നമ്മൾ മൗനം, അല്ലെ? മൗനമാണ് അവിടെ ബുദ്ധ ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ അതേപോലെ പലപ്പോഴും നമ്മൾ മൗനം പാലിക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലും പ്രകോപിതരായിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അത് മൗനമായിട്ടിരുന്ന് കേൾക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മറുപടി പറയാനായിട്ട് പോകണ്ട. അത് നമ്മൾ വെറുതെ ഇരുന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും, അതിന് മറുപടി കൊടുക്കേണ്ടതും വരുന്നില്ല, അല്ലെങ്കിൽ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് നമുക്ക് വിചാരിച്ചിരിക്കാനായിട്ട് സാധിക്കും. അപ്പം അല്ലെങ്കിൽ എന്താണ്, മറുപടി പറയുമ്പോൾ നമ്മൾ അതാണ് കോപത്തോടെയുള്ള മറുപടിയൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പ്രതികരിക്കും. വീട്ടിലുള്ളവരാണെങ്കിൽ ചിലപ്പോൾ കയ്യേറ്റം ചെയ്തെന്നൊക്കെ ഇരിക്കും, അല്ലേ? അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കരുത്. അപ്പോൾ ക്ഷമാശീലം, അപ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും പറയുന്നത് അവരുടെ ഒരു അലങ്കാരമാണ് ക്ഷമ എന്നാണ്. അപ്പോൾ ഇവിടെ ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്, വിഭൂതി യോഗത്തിൽ പറയുന്നുണ്ട്, സ്ത്രീകളുടെ ഗുണങ്ങളൊക്കെ പറയുന്നുണ്ട്. സ്ത്രീ എന്ന് പറയുന്നത് എന്താണ്, ഏതാണ്, സൗന്ദര്യമുള്ളതാണ്, എല്ലാം ക്ഷമിക്കുന്നയാളാണ്, ഭൂമിയോളം ക്ഷമിക്കുന്നതാണ്. നമ്മളൊരു ചൊല്ലുണ്ടല്ലേ, ഭൂമിയോളം ക്ഷമിക്കണമെന്ന്. എന്ന് വെച്ചാൽ ഭൂമി എന്ന് പറയുന്ന നമ്മുടെ എല്ലാ തെറ്റുകളും ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഭൂമി, അല്ലേ? നമ്മൾ ഈ ഭൂമിയിൽ എന്ത് ചെയ്താലും ഭൂമി പ്രതികരിക്കാതിരിക്കുന്നു. അതാണ് ക്ഷമ. അപ്പൊ ഭൂമിയോളം ക്ഷമിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും പുരുഷന്മാർക്കാണെങ്കിലും എന്താണ്, ആവശ്യമില്ലാതെ പ്രതികരിക്കാനായിട്ട് പോകരുത് എന്നാണ്. അപ്പോൾ എന്താണ്, അവരെന്ത് ചെയ്തു കൊള്ളട്ടെ, അതൊന്നും തന്നെ സ്വാധീനിക്കാൻ പാടില്ല. ശരിക്കും ഒരു വൈഷ്ണവനെന്ന് പറയുമ്പം എന്ത് വേണം, ഈ ക്ഷമാശീലം നന്നായിട്ടുണ്ടാകണം എന്നാണ് ഇവിടെ പറയുന്നത്. പ്രത്യേകിച്ച് കുടുംബജീവിതത്തിലും അത് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ക്ഷമ, അങ്ങേറ്റം ക്ഷമിക്കാനായിട്ട് നോക്കുക. അടുത്ത് വരുന്നത് ആറാമത്തത് ധൃതി എന്ന സംസ്കൃത പദമാണ്. ധൃതി എന്ന് പറയുന്നത് സ്ഥിരത എന്നാണ് അതിന് മലയാളം മീനിങ് വരുന്നത്. നമ്മൾ ധൃതി എന്ന് പറയുമ്പം ധൃതിയിൽ എന്ന് നമ്മൾ പറയല്ലേ, സ്പീഡിൽ എന്നുള്ള അർത്ഥം വരും. അതേസമയം അതിൻ്റെ മലയാളം മീനിങ് സ്ഥിരത എന്നാണ്. അപ്പൊ സ്ഥിരത എന്ന് പറയുമ്പം ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. അപ്പൊ നമ്മളൊരു വാക്ക് പറഞ്ഞ ആ വാക്ക് പാലിക്കുന്നെങ്കിൽ നമുക്ക് എന്തുണ്ടെന്നാണ്, സ്ഥിരതയുണ്ടെന്നുള്ളതാണ്. നമുക്ക് ചാഞ്ചല്യമില്ല, വാക്കൊന്നും മാറ്റി പറയത്തില്ല. ഒരിക്കൽ ഒന്ന് പറയും, അത് കഴിയുമ്പോൾ അവസരം അനുസരിച്ച് മാറ്റി പറയുന്ന ശീലമില്ല. അപ്പൊ അതാണ് സ്ഥിരത. ഇവിടെ നമുക്ക് എന്താ വേണ്ടത്, നമ്മൾ കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് എന്ത് വേണം, നമ്മൾ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കണം, അല്ലേ? അപ്പോൾ ഉറച്ചു നിൽക്കുന്നത് നമ്മൾ സ്ഥിരത എന്നാണ് പറയുന്നത്. ഏതാണ്, മനസ്സിനെ ഭഗവാനിൽ അർപ്പിച്ച് ഭഗവാന് ഏതാണ് എപ്പോഴും നമുക്ക് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ മനസ്സിനെ എന്ത് ചെയ്യണം, ദൃഢമാക്കണം, അല്ലേ? ആ ദൃഢതയാണ് ഇവിടെ ഏത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, സ്ഥിരത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ചിലപ്പോൾ നമ്മൾ ഒരു വലിയ കൃഷ്ണഭക്ത വന്നിരിക്കുന്ന
എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്ന ആളുകളുണ്ടല്ലേ. അപ്പോഴൊന്നും നമ്മൾ പ്രകോപിതരാകരുത്. അല്ലെങ്കിൽ അവർ പറഞ്ഞു കളിയാക്കി എന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് വിടരുത്, നമ്മുടെ കൃഷ്ണാവബോധത്തിന് ഒരു കോട്ടവും തട്ടരുത്. ഭക്തിയുത സേവനത്തിന് ഒന്നും ഒരു കോട്ടവും തട്ടാതെ ഏത് വെല്ലുവിളികളെയും നമുക്ക് നേരിടാനായിട്ട് സാധിക്കണം. നമുക്കറിയാം, വീടുകളിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരും അല്ലേ. കൃഷ്ണാവബോധത്തെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഉപയോഗിക്കാതിരിക്കുക, പിന്നെ മാംസാഹാരം കുക്ക് ചെയ്യാതിരിക്കുക. നമ്മൾ കഴിക്കുന്നില്ല, അപ്പം മറ്റുള്ളവർക്ക് കുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല. അതൊക്കെ ചെയ്യാതിരിക്കുമ്പോൾ ചായ ഇട്ട് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ചായ കുടിക്കുന്നില്ല, കാപ്പി കുടിക്കുന്നില്ല. നമ്മൾ വേറെ ഏതെങ്കിലും വീട്ടിൽ പോകുമ്പം സൽക്കാരത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യം ചോദിക്കുന്നത് എന്താ, ചായ വേണോ കാപ്പി വേണോ എന്നായിരിക്കും അല്ലേ. അപ്പം നമ്മളിതൊന്നും കഴിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ അവർ വിചാരിക്കും, ഓ എന്നിങ്ങനെ പറയും. അപ്പം എന്താണ്, അതൊക്കെ നമ്മളൊരു നാണക്കേടായിട്ട് വിചാരിക്കരുത് എന്നുള്ളത്. അതും ഒരു പ്രതിസന്ധിയാണ്. അപ്പം ആ പ്രതിസന്ധിയൊക്കെ നമുക്ക് നേരിടാനായിട്ട് സാധിക്കണം. അപ്പം നമുക്ക് കൃഷ്ണാവബോധത്തിൽ ഉയരാനായിട്ട് ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ഥിര ഉത്സാഹം നമുക്കുണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. സ്ഥിര ഉത്സാഹം എന്നാണ് പറയുന്നത്. സ്ഥിരമായിട്ട് നമുക്ക് ഭഗവാനിൽ താല്പര്യം ഉണ്ടായിരിക്കണം. ഭഗവാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആര് പ്രതികൂലമായിട്ട് നിന്നാലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കണം. അതൊക്കെ ഒരു നയത്തിൽ നമ്മൾ കൊണ്ടുപോകണം. വീട്ടിലുള്ളവരൊക്കെ എതിർക്കാം, അതെല്ലാവർക്കും വരുന്നതാണ് എതിർപ്പ്. അപ്പം അതൊക്കെ നയത്തിൽ കൊണ്ടുപോകണം. അവർക്ക് വേണമെങ്കിൽ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക, എന്തായാലും കഴിക്കത്തില്ല. അവർക്ക് നിർബന്ധം ഉണ്ടെങ്കിൽ ഉള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, നമുക്കുള്ളത് മാറ്റി വയ്ക്കുക, അത് കഴിഞ്ഞിട്ട് അവർക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ക്രമേണ അവർ ഇങ്ങോട്ട് വന്നോളും. അപ്പം നമുക്കതിനൊക്കെയുള്ള മനഃശക്തി ഉണ്ടായിരിക്കണം, ധൈര്യം ഉണ്ടായിരിക്കണം, ഉത്സാഹം ഉണ്ടായിരിക്കണം, അലസത പാടില്ല. ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അലസതയൊക്കെ നമുക്ക് ഒഴിവാക്കിയാൽ നമുക്കെന്താണ്, ആത്മനിയന്ത്രണം പാലിക്കണം. മനസ്സിനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കണം. അങ്ങനെ നമ്മൾ സാധിച്ച് നാമം ജപമൊക്കെ സ്ഥിരമായിട്ട് നടത്തുമ്പോൾ എന്ത് ചെയ്യും, മറ്റുള്ളവരും നമ്മുടെ കൂടെ ഇങ്ങോട്ട് ക്രമേണ ഇങ്ങോട്ട് ചായ്വുണ്ടാകും എന്നാണ് ശ്രീല പ്രഭുപാദർ തുടങ്ങിയവരൊക്കെ പറയുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് എന്താണ്, സ്ഥിരതയുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാനായിട്ട് സാധിക്കും. അടുത്ത് വരുന്നത് ദയ, അനുകമ്പ എന്നുള്ളതാണ്. അപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഏതാണ് സനാതനധർമ്മത്തിൻ്റെ 4 കാലുകളുണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു കാളയുടെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഋഷഭ ആരാണ്, പരീക്ഷത്ത് ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞതാണ്. പരീക്ഷത്ത് എന്താണ്, ഒരു കാളയെ കാണുന്നു, കാളയ്ക്ക് ഒരു കാലേ ഉള്ളൂ, ബാക്കി 3 കാല് നഷ്ടപ്പെട്ടു. അപ്പോൾ 4 കാല് എന്ന് പറയുന്നത് നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ 4 കാലുകളായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. സനാതനധർമ്മം എന്ന് പറയുമ്പോൾ ഏതാണ്, നമ്മുടെ മതഗ്രന്ഥങ്ങൾ, ധർമ്മഗ്രന്ഥങ്ങൾ പറയുന്ന ശാസനങ്ങൾ അതേപോലെ പാലിച്ച് ഭഗവാനെ തൃപ്തിപ്പെടുത്തി ഭഗവത്ധാമത്തിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ പാലിക്കുന്നതാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. അതിൻ്റെ 4 കാലുകളെന്ന് പറയുന്നത്, ആദ്യത്തേത് തപസ് എന്നാണ്, തപസ്. രണ്ടാമത്തത് ശൗചം, വൃത്തി എന്നാണ്. മൂന്നാമത്തത് ദയ അല്ലെങ്കിൽ അനുകമ്പ. നാലാമത്തത് സത്യം. അപ്പൊ ഈ കാളയ്ക്ക് സത്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്, സത്യമായിട്ടുള്ള കാല് മാത്രമേ ഉള്ളൂ. അത് കലിയുഗത്തിലെ പ്രത്യേകതയായിട്ടാണ്. ഓരോ യുഗത്തിലും സത്യയുഗത്തിൽ ഏത് നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്, തപസ് നഷ്ടപ്പെട്ടു. രണ്ടാമത്തെ ത്രേതായുഗം വന്നപ്പോൾ ഏതും നഷ്ടപ്പെട്ടു, ശൗചം നഷ്ടപ്പെട്ടു. മൂന്നാമത്തെ ഏതാണ്, ദ്വാപരയുഗം വന്നപ്പോഴത്തേക്കും ദയയും നഷ്ടപ്പെട്ടു. കലിയുഗത്തിൽ ഇപ്പൊ സത്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതാണ് ഒരു കാലായിട്ട് ഒറ്റക്കാലിൽ നിൽക്കുന്ന കാള, ഋഷഭം. അത് ധർമ്മരാജനായിരുന്നു ഋഷഭമായിട്ട് വന്നത്. ഋഷഭം ധർമ്മരാജനാണ്, യമരാജനാണ്. അപ്പം ഇവിടെ അനുകമ്പ, ദയ. അപ്പം നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ തന്നെ എടുത്തു പറയുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള സനാതനധർമ്മത്തിൻ്റെ ഒരു പില്ലർ, കാലായിട്ടാണ് ദയ അല്ലെങ്കിൽ അനുകമ്പയെ പറയുന്നത്. അപ്പം അനുകമ്പ എന്ന് പറയുമ്പോൾ അതിനെന്ത് വിശദീകരണം കൊടുക്കാം നമുക്ക്? അനുകമ്പ എന്ന് പറയുമ്പോൾ എന്താ വിശദീകരണം കൊടുക്കാം? ഹരേകൃഷ്ണ പറഞ്ഞോളൂ. മറ്റുള്ളവരോട് ആ, മറ്റുള്ളവരെ
മറ്റുള്ളവരോട് ദയ, അനുകമ്പ ദയ കാണിക്കുക, തോന്നുക. സഹതാപം കാണിക്കുക, അല്ലെ? സഹതാപം. അപ്പൊ നമ്മൾ എപ്പോഴും ദുഃഖിതരെയും പീഡിതരെയും ഒക്കെ കാണുമ്പോൾ എന്താണ്, അതേപോലെ മൃഗങ്ങളാണെങ്കിലും മറ്റു മൃഗങ്ങളെ കണ്ടാലും അവർക്കും അവരുടെ ജന്മം കർമ്മഫലം അനുസരിച്ചാണ് അവർക്ക് ഈ ജന്മം മൃഗങ്ങളായിട്ട് വരാനായിട്ട് സാധിച്ചത്, അല്ലേ? അവര് കഴിഞ്ഞ ജന്മത്തിന്റെ പ്രവർത്തികൾ കർമ്മഫലമായിട്ടായിരിക്കും ഈ ജന്മത്തിൽ അവർ ആരായിട്ട് മാറിയത്, ഏതാ പല പല ജീവികളായിട്ട്, മൃഗങ്ങളും പല പല ജീവികളായിട്ട് മാറിയത്. അപ്പൊ നമുക്ക് അവരോടൊക്കെ അനുകമ്പ ഉണ്ടാകണം, അതിനെയൊന്നും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ അവരോടെല്ലാം കാരണം എന്ത്, നമ്മൾ കൃതജ്ഞത ഉണ്ടായിരിക്കണമെന്നാ പറയുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്കറിയാം ഓരോ ജീവജാലത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇപ്പൊ ചെടികളില്ലെങ്കിൽ മനുഷ്യൻ ജീവിക്കാൻ പറ്റുമോ? ഇല്ല. ഇല്ല. ചെടികൾ നമുക്ക് ആവശ്യം, പല ചെടികളാണ് നമുക്ക് ഫ്രൂട്ട്സും റൂട്ട്സും, അല്ലേ, സ്റ്റെമ്മും ഒക്കെ ആയിട്ട് നമ്മൾ കഴിക്കുന്നതൊക്കെ എന്താണ്, ഈ ചെടികളൊക്കെയാണ്, അല്ലേ? അതാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. അപ്പം ചെടികൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. പല മൃഗങ്ങളും നമുക്ക് ആവശ്യമാണ്. ഏതാ? പശു, കാള, അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള, അല്ലേ? ശ്രീല പ്രഭുപാദർ പറയുന്നത് ഒരു പശുവും കുറച്ച് ഭൂമിയും ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് നന്നായിട്ട് ജീവിക്കാം എന്നാണ് ശ്രീല പ്രഭുപാദർ പല പ്രഭാഷണങ്ങളിലും പറഞ്ഞു. അതേകൊണ്ടാണ് അദ്ദേഹം യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വലിയ ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പശുക്കളെയൊക്കെ വളർത്തുന്ന ഫാം, കൃഷിയിടവും പിന്നെ ഫാം, അങ്ങനെ ഒരു സമൂഹം അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ പലയിടത്തും. അപ്പൊ അതെന്താണ് കാണിക്കുന്നത്, നമ്മൾ പ്രകൃതിയുമായിട്ട് ഇണങ്ങി കഴിയണം എന്നുള്ളതാണ് അത് കാണിക്കുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ അപ്പൊ ഈ ജീവജാലങ്ങളെല്ലാം നമുക്ക് ആവശ്യമാണ്, അല്ലെ? ഓരോ ജീവിയും മറ്റൊരു ജീവിയുടെ ആഹാരമാകുകയോ അല്ലെങ്കിൽ അതിൻ്റെ ജീവിതത്തിന് സഹായകമായ ഘടകമായിട്ട് മാറുകയോ ചെയ്യും, അല്ലേ? അതൊരു ലൈഫ് സൈക്കിൾ ആണെന്നല്ലേ, നമ്മളൊരു ലൈഫ് സൈക്കിൾ എന്നാണ്. അപ്പൊ ഇങ്ങനെ കറങ്ങി വരും ഓരോ ജീവിയും അടുത്ത ജീവിതചക്രമായിട്ട്. അപ്പൊ അങ്ങനെ, അപ്പൊ ഓരോ ജീവിക്കും പ്രാധാന്യമുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെപ്പോലെ തന്നെ അവർക്കും ജീവിക്കാനുള്ള ഇടമാണ് ഇത്. നമുക്ക് മാത്രമല്ല. അപ്പൊ 84 ലക്ഷം ജീവജാലങ്ങളിൽ മനുഷ്യരെന്ന് പറയുന്ന വെറും 4 ലക്ഷമേ ഉള്ളൂ എന്നാണ്, അല്ലെ? ബാക്കി 80 മറ്റു ജീവജാലങ്ങളാണ്. അപ്പൊ എന്നിട്ട് ഈ 4 ലക്ഷം മനുഷ്യർ എന്ത് ചെയ്യുന്നു, ഈ ജീവജാലങ്ങളെ എല്ലാം കൊന്നൊടുക്കാനും അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് പ്രകൃതിയിൽ എന്താണ് പല ദുരന്തങ്ങളും പ്രകൃതിയിൽ കാണുന്നത്, അല്ലേ? അപ്പോൾ ഓരോ സാധനവും പ്രകൃതിയിൽ കാണുന്നതും ഭഗവാന്റെ സൃഷ്ടിയാണ്. അതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഓരോ ജീവജാലവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത്. മനുഷ്യനും ഓരോ ജീവജാലത്തിൻ്റെ അടുത്തും കടമയുണ്ട്, കർത്തവ്യമുണ്ട്, കൃതജ്ഞത കാണിക്കണമെന്നാണ് പറയുന്നത്. കൃതജ്ഞത എന്ന് പറയുന്ന വലിയൊരു വാക്കാണ്. നമ്മൾ ജീവിക്കുന്നത് തന്നെ ഓരോരുത്തരുമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്, അല്ലേ? എല്ലാവരുടെയും ജീവജാലങ്ങളുടെയും പ്രകൃതിയുടെ ചര അചര, അല്ലേ? നമ്മൾ വീട് അചരമായിട്ടുള്ളതാണ്. ആ ഉള്ളോണ്ടല്ലേ നമുക്ക് മഴയും ഒന്നും കൊള്ളാതെ കഴിയാൻ പറ്റുന്നത്, അല്ലേ? പ്രകൃതിയിലെ വസ്തുക്കൾ കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കിയത്, അല്ലേ? വീടുണ്ടാക്കിയത്. അപ്പൊ സകല ചര അചരങ്ങളും ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ട് നമുക്ക് എന്തുണ്ട്, ബന്ധപ്പെട്ടിരിക്കുന്നതാണ് നമ്മുടെ ജീവിതം. അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ എന്താണ്, അനുകമ്പ ആരോട് കാണാം, ഭൂമിയോട് പോലും നമ്മൾ അനുകമ്പ കാണിക്കണം എന്നാണ്, കൃതജ്ഞത ഉണ്ടായിരിക്കണം എന്നാണ്. കാരണം എന്താണ്, ഈ ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? ഭൂമി മാതാവാണ്, അല്ലേ? അപ്പൊ ആ മാതാവിനോട് നമ്മൾ ഇത് പ്രകടിപ്പിക്കണം, അനുകമ്പ പ്രകടിപ്പിക്കണം. അപ്പൊ ഒരു ജീവജാലത്തിനോട് നമുക്ക് വെറുപ്പ്, മനുഷ്യരോട് മാത്രമല്ല, മൃഗങ്ങളോട് മാത്രമല്ല, മറ്റു ജീവജാലങ്ങളോടും നമുക്ക് എന്ത് വേണം, കൃതജ്ഞതയും അതുപോലെ തന്നെ അനുകമ്പയും വേണം. ഇപ്പം മുതിർന്നവരോടും ഒക്കെ നമ്മളിപ്പോ ഇപ്പൊ നമ്മുടെ സമൂഹം ഇപ്പൊ അനുകമ്പയൊന്നും കാണിക്കുന്നില്ല, അല്ലേ? അതുകൊണ്ടാണ് ഒരുപാട് വൃദ്ധാലയങ്ങളൊക്കെ ഇപ്പൊ പൊങ്ങി വരുന്നത്, അല്ലേ? ഇപ്പൊ മുതിർന്നവരെ എല്ലാം ഓരോ കാരണം പറഞ്ഞ് വൃദ്ധസദനത്തിൽ കൊണ്ട് തള്ളുകയാണ് ചെയ്യുന്നത്. അതൊക്കെ തെറ്റായിട്ടുള്ള ഒരു രീതിയാണെന്നാണ് നമ്മളെ ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ പഠിപ്പിക്കുന്നത്. ശാസ്ത്രഗ്രന്ഥങ്ങളെല്ലാം പഠിപ്പിക്കുന്നത് അതാണ്. അപ്പം അവർ വിചാരിക്കുന്ന എന്താണ്, നമ്മളൊരു ചൊല്ലുണ്ട്, അല്ലേ? ഇന്ന് ഞാൻ നാളെ നീ, അല്ലെങ്കിൽ എന്താണ് പഴുത്ത
ഇതാണ് ഇല എന്താണ് വീഴുമ്പോ പച്ച ഇല പച്ചപ്ലാവില ചിരിക്കും. പച്ചപ്ലാവില ചിരിക്കും. അപ്പൊ നാളെ തനിക്കും അതാണ് അവസ്ഥയെന്ന് ആരും ഓർക്കുന്നില്ല. പച്ചപ്ലാവില ഇല്ല എന്നുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ എന്ന് പറയുമ്പോൾ ഇന്ന് എനിക്ക് വയസ്സായി, നാളെ നിനക്കും വയസ്സാകും. കാരണം എന്താണ്, നമ്മുടെ പ്രകൃതി അനുസരിച്ച്, പ്രകൃതി നിയമം അനുസരിച്ച് നമ്മുടെ ശരീരത്തിന് 6 തരം മാറ്റങ്ങളുണ്ടെന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, യുവാവായി കഴിഞ്ഞാല് പിന്നെ ആളെന്ത് ചെയ്യുന്നു, വയസ്സാകും, ഓൾഡ് ഏജ്, വീക്ക്നെസ് വരും അല്ലേ? ശരീരമൊക്കെ ക്ഷയിക്കും, പിന്നെ എന്താണ്, വയസ്സാവും, മരിക്കും. അങ്ങനെ 6 തരം ചേഞ്ച് നമുക്ക് ഉണ്ട്. അതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ്. അതൊന്നും ഇന്നത്തെ യുവജനതയോ കുട്ടികളോ ഒന്നും ഓർക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് ഇത് ഏതിനെക്കുറിച്ചാണ്? അനുകമ്പ, ദയ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്ത ആർജവം. ആർജവം എന്ന് പറയുന്നത് സത്യസന്ധത എന്നാണ് പറയുന്നത്. സത്യസന്ധത എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കലിയുഗം, ഈ 21-ാം നൂറ്റാണ്ട് പ്രത്യേകിച്ചും ചതിയുടെ ഒരു കുഴിയാണ്. ചതിക്കുഴികളാണ് എല്ലായിടത്തും അല്ലേ? ഏത് സാമൂഹ്യ വ്യവസ്ഥയിൽ എടുത്ത് നോക്കുമ്പോൾ, സമൂഹത്തിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലായിടത്തും ചതിയാണ് അല്ലേ? ചതി പതുങ്ങിയിരിക്കുന്ന നമ്മൾ പറയും. എങ്ങനെയാണ് ആ ചതി നമ്മുടെ പുറത്ത് വീഴുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഏത് കാര്യം എടുത്താലും, നമ്മളിപ്പോൾ കഴിക്കുന്ന ആഹാര സാധനമാണെങ്കിലും എല്ലാം ചതിയിലൂടെയാണ് അല്ലേ? എല്ലാം വിഷം കുത്തിവെച്ചല്ലേ നമുക്ക് കിട്ടുന്നത് അല്ലേ? രേഷ്ണ. അപ്പൊ നമ്മളെന്താണ്, വിഷമാണ് ഈ പച്ചക്കറികളായിട്ടൊക്കെ കഴിക്കുന്നത് അല്ലേ? അപ്പൊ എവിടെ പോയാലും ചതിയാണ്. ഒരു മൊബൈൽ ഫോൺ എടുത്താൽ അതിന് കുറേ അധികം കോളുകൾ എല്ലാം എന്താണ്, ഫ്രോഡായിട്ടല്ലേ? അതുകൊണ്ട് എപ്പോഴും വാർണിംഗ് നമുക്ക് തരുന്ന ഫ്രോഡ് കോള് ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമുക്കെല്ലാം വാട്സപ്പ് മെസ്സേജസ് വരുന്നത് പലതും ഫ്രോഡായിരിക്കും അല്ലേ? അപ്പോൾ ഒരു വിളിയിലൂടെ നമ്മളെ അക്കൗണ്ടിലുള്ള പണം മുഴുവൻ പോകുന്ന ഒരു സ്ഥിതി ആയിരിക്കുന്നു അല്ലേ? അപ്പോൾ അതൊക്കെ എന്താ കാണിക്കുന്നത്? ഈ കലിയുഗത്തിൽ സത്യസന്ധത ഒട്ടും തന്നെ ഇല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തെറ്റിൻ്റെ കുഴിയിലാണ് ഇപ്പോൾ എല്ലാവരും. ചതിക്കാനായിട്ട് ആർക്കും ഒരു മടിയും ഇല്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ഇവിടെ സത്യസന്ധത കൊണ്ട് വേറൊരു കാര്യം ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു സ്വഭാവമാണ്. എന്താണ്? എപ്പോഴും മറ്റുള്ളവരെ കുറ്റം കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സ്വഭാവമാണ് അല്ലേ? നമുക്ക് എത്ര കുറ്റമുണ്ടെന്ന് നമ്മൾ ഒരിക്കലും നോക്കത്തില്ല. അപ്പം നമ്മളിവിടെ ആചാര്യന്മാർ പറയും, നമ്മളിങ്ങനെ വിരൽ ചൂണ്ടുകയാണ്, ചൂണ്ടുവിരൽ, നീ ആ തെറ്റ് ചെയ്തില്ലേ എന്നിങ്ങനെ നമ്മൾ ചൂണ്ടി ചോദിക്കുമ്പോൾ ഒരു വിരലേ അങ്ങോട്ട് പോകുന്നുള്ളൂ, ബാക്കി 4 വിരലും നമ്മളിലാണ് ഇരിക്കുന്നത് അല്ലേ? നമ്മളെ ചൂണ്ടുകയാണ്. ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ 4 വിരൽ നമ്മളെ ചൂണ്ടുകയാണ്. അപ്പം എന്താണ്, നമ്മൾ പറയാറുണ്ട്, ഒരു വിരൽ, കാലില്ലാത്തവനാണ് ഒരു വിരലില്ലാത്തവനെ കളിയാക്കുന്നതെന്ന് പറയല്ലേ? അപ്പോൾ അതെന്താ കാണിക്കുന്നത്? നമുക്ക് 100 തെറ്റുകളുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? കണ്ടില്ല എന്ന് നടിച്ച് അല്ലെങ്കിൽ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരെ തെറ്റിനെ കാണാനായിട്ടും ചൂണ്ടിക്കാണിക്കാനായിട്ടും ശ്രമിക്കുന്നു. അപ്പം നമുക്കെന്താണ്? നമ്മൾ തന്നെ നമ്മളെ സ്വയം ഇത് ചെയ്യണം, വിലയിരുത്തണം. സെൽഫ് ഇവാലുവേഷൻ നമ്മൾ നടത്തണം എന്നാണ് പറയുന്നത്. നമ്മൾ സ്വയം വിലയിരുത്തുക, എനിക്ക് എത്രയൊക്കെ തെറ്റുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കണം എന്നാണ്. അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമുക്കെന്താണ്, മറ്റുള്ളവരെ തെറ്റ് നിസ്സാരമായിട്ട്, മറ്റുള്ളവരെ കുറ്റം നിസ്സാരമായിട്ട് നമുക്ക് തോന്നാം എന്നുള്ളതാണ്. അപ്പം നമ്മുടെ തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കുക, നല്ല ചിന്തകൾ മനസ്സിലുണ്ടാകുക. നമ്മളിത് സദാചാര പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുക അല്ലേ? ശുദ്ധമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധമാക്കിയാൽ മറ്റുള്ളവരുടെ തെറ്റുകൾ നമ്മൾ കാണാതിരിക്കും. ഓരോ ദിവസവും ഓരോരുത്തരൊന്ന് ആലോചിക്കുക. വൈകുന്നേരം ആകുമ്പോൾ ആലോചിക്കുക, കിടക്കുന്ന ആലോചിക്കുക, ഞാൻ ഇന്ന് എന്തൊക്കെ തെറ്റുകൾ ചെയ്തു, ആരെക്കുറിച്ചൊക്കെ ചീത്തയായിട്ട് പറഞ്ഞു അല്ലേ? നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ദൂഷ്യം പറയത്തില്ലേ? അപ്പോൾ എന്താണ്, മറ്റുള്ളവരെ ദൂഷ്യം കണ്ടുപിടിക്കുക, അത് ആരെക്കുറിച്ച് എന്തൊക്കെ ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് എന്തൊക്കെ ദൂഷ്യമുണ്ട് എന്ന് സ്വയം ഒന്ന് നോക്കണം. അപ്പം നമ്മൾ എല്ലാ ദിവസവും അങ്ങനെ നോക്കി വരുമ്പോൾ നമുക്ക് മനസ്സിലാകും മറ്റുള്ളവരെ കാളും കുറ്റം നമുക്കുണ്ട്. അപ്പം മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുന്നത് ഒരു നല്ല സ്വഭാവമായിട്ട് നമുക്ക് മാറ്റിയെടുക്കണം എന്നുള്ള ഒരു തോന്നൽ വരും. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, എന്ത് ചെയ്യരുത്? മറ്റുള്ളവരുടെ കുറ്റങ്ങൾ, ദൂഷ്യം, നമ്മുടെ സമയം പാഴാക്കി കളയാണ്. നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന നമുക്ക് ഒരുപാട് സമയം അങ്ങ് പോകും അല്ലേ? ഫോണിൽ കൂടെ ആണെങ്കിലും അല്ലെങ്കിൽ അയൽവാസികളുമായിട്ട് നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ ആദ്യമേ ഓരോരുത്തരുടെ കുറ്റമായിരിക്കും.
പറഞ്ഞു വരിക. അപ്പം അതുകൊണ്ട് നമ്മൾ അത് പാടില്ല എന്നാണ്. പിന്നെ നമുക്ക് സത്യസന്ധത എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിലെ നിയമങ്ങൾ നമ്മൾ പാലിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് ഭൂമിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒക്കെ എന്താ നികുതി കൊടുക്കണം അല്ലേ? നികുതി കൊടുക്കണം. ശ്രീല പ്രഭുപാദർ അത് ഭാവാർത്ഥത്തിലൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ രാജ്യത്തിന് കൊടുക്കേണ്ട നികുതി നമ്മൾ മുടങ്ങാതെ കൊടുക്കണം. അതിലൊന്നും കളവ് കാണിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ വരുമാനം കുറച്ച് കാണിച്ച് കുറച്ച് നികുതി കൊടുക്കുക, നികുതി വെട്ടിക്കുക എന്നാണ് അതിനെ പറയുന്നത് അല്ലേ? അപ്പോൾ അത് സത്യസന്ധത ഇല്ലായ്മ. കാരണം എന്താ? ഈ നികുതി നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനാണ് അല്ലേ? രാജ്യഭരണത്തിന് വേണ്ടി ഉപയോഗിക്കാനാണ് നമ്മൾ നികുതി കൊടുക്കാൻ പറയുന്നത്. നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു വിഹിതം കൊടുക്കാൻ പറയുന്നത്. അത് നമ്മൾ സത്യസന്ധമായിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ തെറ്റായ വഴിക്ക് നമ്മൾ പണം സമ്പാദിക്കാതിരിക്കുക എന്നുള്ളത്. ആരെങ്കിലും പറ്റിച്ച് പൈസ സമ്പാദിക്കുന്നതും ഏതാണ്? സത്യസന്ധത ഇല്ലായ്മയാകും. അപ്പം അതൊന്നും നമ്മൾ ചെയ്യരുത്. ഇതാ കുറച്ച് നേട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ തിന്മ ചെയ്യാനായിട്ട് പോകരുത്. അതൊക്കെ നമ്മൾ പറയുന്നത് എന്താണ്? ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിലിരുന്ന് ഇതെല്ലാം കാണുന്നുണ്ട് സാക്ഷിയായിട്ടല്ലേ? അപ്പൊ സാക്ഷിയായിട്ട് ഇവിടെ ഉണ്ട്. നമ്മൾ ആ മരത്തിൽ 2 കിളികൾ ഇരിക്കുന്ന പടമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. നമ്മൾ ലെവൽ 1 പഠിച്ചത് അല്ലേ? ഒരു കിളി ഏതാണ് ഫ്രൂട്ട്സ് കഴിക്കുന്നു, ഒരു കിളി നോക്കിക്കൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പൊ ഫ്രൂട്ട്സ് കഴിക്കുന്ന കിളി ആരാണ്? ആത്മാവ്. നോക്കിക്കൊണ്ടിരിക്കുന്നത് പരമാത്മാവുമാണ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ പരമാത്മാവ് ഇതെല്ലാം കണ്ടും കേട്ടും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിനുള്ള ഏതാണ് വിധി എപ്പോഴെങ്കിലും ഉണ്ടാകും, ശിക്ഷ. അപ്പോൾ ഇവിടെ പറയുന്ന ആചാര്യന്മാർ പറയുന്ന യമരാജന് വാട്സപ്പ് മെസ്സേജ് വിടും, ഇന്നയാൾ ഇന്ന തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വാട്സപ്പ് മെസ്സേജ് വിടും. അപ്പോൾ അതെന്താണ്? അവിടെ നോട്ട് ചെയ്ത് വെക്കും എന്ന് കളിയാക്കി പറയുന്നതാണ്. പക്ഷെ എന്താണ്? ഭഗവാൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലേ? പരമാത്മാവ് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അതെല്ലാം ശ്രദ്ധിക്കുക. കഴിയുന്നത് നമ്മുടെ സമയം ദൂഷ്യങ്ങൾ കണ്ടുപിടിച്ചും പറഞ്ഞും സമയം വേസ്റ്റ് ആക്കാതെ നമ്മൾ എന്ത് ചെയ്യുക? ആ സമയം കൂടെ നാമം ജപിക്കാനായിട്ട് ഉപയോഗിക്കുക എന്നാണ്. നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ ഇതൊക്കെ പറയുന്നത്? ഹരേ കൃഷ്ണ. നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോ അതിന് അവസാനം ഇല്ലാതെ പോകുമല്ലേ? സമയം പോണത് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കുക. ആരെടുത്തെങ്കിലും ഫോൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ആവശ്യമില്ലാതെ ആരെയും കാര്യങ്ങൾ പറയാൻ പോകാതിരിക്കുക. പറഞ്ഞു തുടങ്ങുമ്പോൾ കേൾക്കുന്ന ആളിന് ഉത്സാഹം, നമ്മളും കൂടുതൽ പറയും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. അടുത്ത 9ാമത്തെ വരുന്നത് മിത ആഹാരം, മിതമായ വിശപ്പ് എന്നാണ്. നമ്മൾ ആഹാരം, നമുക്ക് ഇഷ്ടമുള്ള ആഹാരം, അത് പ്രസാദമാണെങ്കിൽ പോലും നമ്മൾ ഒരുപാട് കഴിക്കരുതെന്നാണ് പറയുന്നത്. നമുക്ക് അമ്പലത്തിൽ നിന്നൊക്കെ പ്രസാദം കിട്ടും. ഇത് പ്രസാദമല്ലേ, കൊള്ളാം, നല്ല രുചി എന്ന് വിചാരിച്ചാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യരുത്? ആവശ്യത്തിലധികം ഭക്ഷിക്കാൻ പാടില്ല. ആവശ്യത്തിലധികം ഭക്ഷിക്കുന്നത് തമോ ഗുണത്തിനിടയാക്കും. അപ്പം നമ്മൾ ഒരുപാട് ആഹാരം കഴിക്കുമ്പോൾ നമുക്കൊന്ന് കിടക്കണമെന്നൊക്കെ തോന്നും അല്ലേ? ആലസ്യം വരും. അപ്പോൾ അതൊക്കെ തമോ ഗുണക്കാർക്കാണ് ഈ ആലസ്യം. അപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ആഹാരം, നമുക്ക് ശരീരം ആരോഗ്യപരമായിട്ട് നിലനിർത്തണം. കാരണം എന്താണ്? എങ്കിലും നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മാവിന് നമുക്ക് സംരക്ഷണം കൊടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ, ഭക്തിയുടെ സേവനം ചെയ്യണമെങ്കിൽ നമുക്ക് ആരോഗ്യം വേണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആരോഗ്യം നിലനിർത്തണം. പക്ഷെ കൂടുതൽ ആഹാരം കഴിക്കുക നമ്മുടെ ആരോഗ്യത്തിന് എന്ത് ചെയ്യുന്നു? ഹാനികരമാക്കുകയാണ് അല്ലേ? നമുക്ക് കൊടവണ്ടിയും അതും ഇതുമൊക്കെ ഇങ്ങനെ വരും അല്ലേ? ദുർമേധസ് വന്നിട്ട് നമുക്ക് നടക്കാനും ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയിലോട്ട് മാറും. അതേപോലെ തന്നെ നമ്മൾ കൂടുതൽ ആഹാരത്തിന് വേണ്ടി ശ്രമിക്കുമ്പം നമ്മുടെ സമയവും ഒക്കെ നഷ്ടമായിട്ട് വരും. നമ്മൾ ഏതിലും പഠിച്ചിട്ടുണ്ട്, ഉപദേശാമൃതത്തിനും മിതാഹാരത്തിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് അല്ലേ? മിതാഹാരം കഴിക്കണമെന്നുള്ളത് പഠിച്ചിട്ടുണ്ട്, ഉപദേശാമൃതത്തിലും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം കൃത്യസമയത്ത് നമ്മൾ ആഹാരം കഴിക്കണമെന്നാണ്. നമുക്കുള്ള പ്രത്യേകിച്ച് സ്ത്രീകള് ആരോ മ്യൂട്ട് ചെയ്തോളൂ കേട്ടോ. സതി മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ ചെയ്തു, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്താണ്? നമ്മൾ സ്ത്രീകൾ ആഹാരം ഇങ്ങനെ കിച്ചണിലൊക്കെ നിൽക്കുക, ഓരോരോ ജോലി ചെയ്ത് നമ്മുടെ സമയം പോണത് അറിയത്തില്ല. അപ്പൊ സമയത്ത് ആഹാരം കഴിക്കാതിരിക്കുക. അപ്പൊ നമുക്ക് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ വരും, ഗ്യാസ് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വരും അല്ലേ? അപ്പൊ ഗ്യാസ് ട്രബിളൊക്കെ വരും. അപ്പൊ നമ്മുടെ ശരീരത്തിലെ കുടലിൽ നമ്മൾ ആഹാരം കൊടുക്കാതിരിക്കുമ്പോൾ അവിടെ എന്താണ്? അസിഡിറ്റി ഒക്കെ ഉണ്ടാവും അല്ലേ?
അപ്പൊ അത് നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തെ ഹനിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ആഹാരമാണെങ്കിലും നിശ്ചിത സമയത്ത് കഴിക്കുക എന്നുള്ളത്. ഒരു സമയം കൂടുതൽ കഴിക്കാതെ ഏതാണ് ബ്രേക്ക് ഇട്ട് അല്ലേ, ഇടയ്ക്കിടയ്ക്ക് ആയിട്ട് നമ്മൾ കഴിക്കുക എന്ന് വെച്ചാൽ ഇടയ്ക്കെന്ന് പറയുമ്പോൾ ഫ്രീക്വന്റ് ആയിട്ട് കഴിക്കുക എന്നുള്ളതല്ല. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആരും ഒഴിവാക്കരുത്. ചിലപ്പോൾ ചിലർ ശരീരം പൂഷണിക്കുന്നെന്ന് പറഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കും. ബ്രേക്ക്ഫാസ്റ്റ് ആരും ഒഴിവാക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് മിതമായിട്ട് കഴിക്കുക. പിന്നെ ഒരു 11-11:30 ആകുമ്പോൾ എന്തെങ്കിലും ഏതാണ് അത് സംഭാരമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 1 മണി ആകുമ്പം നമ്മൾ ഏതാണ് നമ്മൾ ചോറ എന്താന്ന് വെച്ചാൽ അത് കഴിക്കുക. വൈകുന്നേരം അതേപോലെ നമുക്ക് എന്തെങ്കിലും ലഘുവായിട്ടുള്ള ആഹാരം കഴിക്കാം. രാത്രി നമ്മൾ അതേപോലെ നേരത്തെ 8 മണിയാകുമ്പോഴേ തന്നെ എന്തെങ്കിലും ആഹാരം കഴിച്ചിട്ട് 10 മണിക്ക് മുന്നേ ഉറങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഡെയിലി റൊട്ടീനായിട്ട് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അപ്പോൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ട്. അപ്പം ശരിക്കും വെറുതെ എന്താണ് കുറയ്ക്കുക നമ്മൾ പറയല്ലേ, കുറയ്ക്കാനായിട്ട് നമ്മളിങ്ങനെ അപ്പോഴപ്പോഴായിട്ട് ആഹാരം കഴിക്കരുത്. കുറയ്ക്കുക എന്ന് പറയാം. നമ്മൾ ഓരോ ഇതാണ് പിന്നെ പണ്ടങ്ങൾ വാങ്ങിച്ചിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു രീതി അത് ഒഴിവാക്കുക. നമ്മൾ കഴിക്കുന്ന ആഹാരം ഭഗവാന് കൊടുത്തിട്ട് കഴിക്കണമെന്നുള്ളതാണ്. ഭഗവാന് കൊടുക്കുന്നതാണ് നമ്മൾ കഴിക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ അതനുസരിച്ച് വേണം. അപ്പോൾ നമ്മൾ ആഹാരത്തിന് ഒരു നിയന്ത്രണവും വരും. ഭഗവാന് കൊടുത്തിട്ട് കഴിക്കുമ്പോൾ ആഹാരത്തിന് നിയന്ത്രണവും നമുക്ക് വരും. പിന്നെ അതാണ് കൃഷ്ണപ്രസാദം മാത്രം നമ്മൾ കഴിക്കുക. ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക. അതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യം. അപ്പോൾ ആഹാരം നിയന്ത്രിക്കുക. അത് ശരീരത്തിനും മനസ്സിനും ഒക്കെ നല്ലതായിട്ട് വരും. ആരോഗ്യപരമായിട്ടുള്ള മനസ്സും ശരീരവും ഒക്കെ വരും കൃഷ്ണപ്രസാദം പ്രത്യേകിച്ച് കഴിക്കുമ്പം. അടുത്ത 10ാമത്തതാണ് ശൗചം. നമ്മൾ പഠിച്ചു ഒരു സനാതനധർമ്മത്തിൻ്റെ ഒരു കാലും കൂടെയാണ് അല്ലേ. 2ാമത്തെ കാലാണ് ശൗചം അല്ലെങ്കിൽ വൃത്തി. നമ്മൾ വൃത്തിയെക്കുറിച്ച് പറഞ്ഞു അല്ലേ. മനസ്സാ വാച കർമ്മണ നമ്മൾ എന്ത് വേണം? ശുചിത്വം വേണം. ആന്തരികമായിട്ടുള്ള ശുചിത്വം. അതെങ്ങനെ നേടാം? ആന്തരികമായിട്ടുള്ള ശുചിത്വം എങ്ങനെ നേടാനായിട്ട് സാധിക്കും? നാമജപമൊക്കെ നടത്തുക, ഭഗവാനെ കുറിച്ച് സ്മരിക്കുക, ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, കേൾക്കുക അല്ലേ. പിന്നെ അതേപോലെ തന്നെ എല്ലാവരെ കുറിച്ച് നല്ലത് ചിന്തിക്കുക അല്ലേ. നല്ല ചിന്ത വരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു സമാധാനമായിട്ട് വരും അല്ലേ. ആരോഗ്യത്തിനും അത് നന്നായിട്ട് വരും. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ വായിക്കുന്നതും TV കാണുന്നതും മൊബൈലിൽ കാണുന്നതും ഒക്കെ നമുക്ക് നല്ല കാര്യങ്ങളായിരിക്കണം. നമ്മളിപ്പോൾ കൃഷ്ണാവബോധത്തിൽ വന്നത് കാരണം നമ്മൾ ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അനാവശ്യമായിട്ടുള്ള സീരിയലുകൾ നമുക്കെപ്പോഴും വിഷമമുണ്ടാക്കുന്ന അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുന്ന അങ്ങനെയുള്ള പിന്നെ അതേപോലെ തന്നെ നമ്മൾ വായിക്കുന്ന പത്രം എടുത്താൽ മുഴുവൻ വേണ്ടാത്ത കാര്യങ്ങളായിരിക്കും വരിക അല്ലേ. അപ്പോൾ പത്രം വായിക്കുമ്പോഴും നമുക്ക് അറിവ് വേണം. പക്ഷേ എന്ന് വെച്ചിട്ട് നമ്മൾ ബലാത്സംഗം അല്ലെങ്കിൽ കൂട്ടക്കുരുതി നടത്തി ഇങ്ങനെയൊക്കെയുള്ള അല്ലേ, മോഷണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ. അതൊരു സീരീസ് ആയിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ വരും. അപ്പോൾ അത് ഒന്ന് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് നാളത്തെ എന്തായി അതിൻ്റെ ഫലം എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അടുത്ത ദിവസവും പത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. അവർക്കിങ്ങനെ വാർത്ത കിട്ടിക്കൊണ്ടിരിക്കണം, വായനക്കാരെ കിട്ടിക്കൊണ്ടിരിക്കണം. നമ്മൾ വിഡ്ഢികൾ എന്ത് ചെയ്യുന്നു? ഇതെല്ലാം കണ്ടും കേട്ടും വായിച്ചും ഒക്കെ ഇങ്ങനെ നമ്മൾ വിലയേറിയ സമയം കളഞ്ഞു കുളിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. ഇപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വായിക്കാൻ പോകണ്ട. ആഴ്ചപ്പതിപ്പുകളാണെങ്കിലും അങ്ങനെയൊക്കെ ഉള്ളതിലും നല്ല കാര്യങ്ങൾ മാത്രം വായിക്കുക. ചിലതൊക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളായിരിക്കും, അതൊക്കെ വായിക്കുക. വേണ്ടാത്തതെല്ലാം തള്ളിക്കളയുക. TV കണ്ടാലും റേഡിയോ കേട്ടാലും മൊബൈൽ കണ്ടാലും പത്രമോ മാഗസീൻസൊക്കെ വായിച്ചാലും ഒക്കെ എന്ത് ചെയ്യുക? നമുക്ക് ആവശ്യമുള്ളത് മാത്രം ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കണമെന്നാണ്. നമ്മൾ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുമ്പോഴാണ് കുട്ടികൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ അത് അതേപോലെ പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ നമ്മൾ പാട്ട് കേൾക്കുമ്പോഴും തട്ടുതകർപ്പൻ പാട്ടുകളൊന്നും നമുക്ക് ആവശ്യമില്ല അല്ലേ. നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന നല്ല ഈണത്തിലുള്ള നല്ല പാട്ടുകളാണ് നമ്മൾ കേൾക്കേണ്ടതും. നമുക്ക് സമാധാനമാണ് വേണ്ടതല്ല. അപ്പം അതിനനുസരിച്ചുള്ള പാട്ടുകളൊക്കെയാണ് നമ്മൾ
തന്നെ സ്വീകരിക്കേണ്ടത്. അപ്പം അതേപോലെ തന്നെ നമ്മൾ സംസാരവും പ്രവൃത്തിയൊക്കെ നന്നായിരുന്നാൽ നമ്മുടെ മനസ്സ് ശുദ്ധമാകും. ചീത്ത സംസാരവും അങ്ങനെയുള്ള സംസർഗമൊക്കെ ഉപേക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സ് പിന്നെ ബാഹ്യമായിട്ടുള്ളത് നമുക്കറിയാം. എന്തൊക്കെയാ ബാഹ്യമായിട്ടുള്ള ശുചിത്വം? കുളി ആ, അതുപോലെ വസ്ത്രം കുളിക്കുക, പിന്നെ ശുദ്ധമായിട്ടുള്ള വസ്ത്രം വസ്ത്രം ധരിക്കുക, അല്ലേ? ധരിക്കുക. അതേപോലെ നമുക്ക് അനാവശ്യമായിട്ടുള്ള ആർഭാടങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും, അല്ലേ? കണ്ടമാനം നമുക്ക് ഏതാണ് നമുക്ക് ഇച്ചിരി നമുക്ക് സൗന്ദര്യം ഭഗവാൻ തന്നിട്ടുണ്ടല്ലേ, അതിനെ നമ്മൾ അതുപോലെ നിലനിർത്തി ആ തരത്തിലുള്ള നമ്മൾ വേഷവിധാനങ്ങളും ആഭരണം ധരിക്കുന്നതും ഒക്കെ അതിന് യോജിച്ച തരത്തിലുള്ളതായിരിക്കണം. അല്ലാതെ നമ്മൾ ഏതാണ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒരുപാട് ആഭരണങ്ങളെന്ന് നമ്മൾ പറയല്ലേ, അതൊക്കെ വാരി ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടി മോടി പിടിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണ്ട എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ പോകുമ്പോൾ ഒരുപാട് സമയവും ധനവും ഒക്കെ പോകും, അല്ലേ? ധനം ഒരുപാട് പോകുമ്പോൾ അതൊക്കെ നമുക്ക് മാനസികമായിട്ട് വിഷമം വരും, അല്ലേ? അപ്പം നമ്മുടെ സമയം വേണ്ട പോലെ നമുക്ക് എന്താ പറയുന്നത്, എന്നാൾ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ട് ആചാര്യന്മാർ പറയുന്നത്, ഇതെൻ്റെ അവസാനത്തെ ദിവസം എന്ന് വിചാരിച്ച് ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ ദിവസങ്ങളില്ലെന്നല്ല, നമുക്ക് എപ്പോഴാണ് മരണം വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, കിട്ടിയ സമയം ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കണം. നമ്മൾ ഭാഗവതത്തിൽ ഒരു രാജാവിന്, തെക്കേ ഇന്ത്യൻ രാജാവാണ് ഖഡ്വാങ്കൻ എന്ന് പറയുന്ന രാജാവ്. ഭയങ്കര ശക്തനായിരുന്ന തെക്കേ ഇന്ത്യക്കാരനാണ്. അപ്പം അദ്ദേഹത്തെ എന്ത് ചെയ്തു, പണ്ട് കാലമാണ്, സത്യയുഗത്തിലുള്ള കാര്യമാണ്. അപ്പം അദ്ദേഹത്തിന് ദേവന്മാർ അവിടെ ക്ഷണിച്ചു, എന്തിന്, അസുരന്മാരുമായിട്ടുള്ള യുദ്ധത്തിന് അവരെ സഹായിക്കാൻ. അവർക്കൊന്നും പരാജയപ്പെടുത്താൻ പറ്റാത്ത അസുരന്മാരെ പരാജയപ്പെടുത്തുന്നതിന് ഈ ഖഡ്വാങ്ക രാജാവിനെ ക്ഷണിച്ചു. അങ്ങനെ പോയപ്പോൾ എന്താണ്, അവർക്ക് അസുരന്മാരെ എല്ലാം കീഴ്പ്പെടുത്തി. അപ്പോൾ ദേവേന്ദ്രനെല്ലാം വലിയ സന്തോഷമായി. അപ്പോൾ പറഞ്ഞു, അങ്ങക്ക് എന്ത് സമ്മാനമാണ് വേണ്ടത്, ഞങ്ങൾക്ക് അങ്ങക്ക് എന്തെങ്കിലും സമ്മാനം നൽകിയേ മതിയാവൂ. എന്ത് സമ്മാനമാണ് വേണ്ടത്, ഇവിടെ എത്ര നാൾ വേണമെങ്കിലും ഇവിടെ കഴിയാൻ സ്വർഗലോകത്ത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഖഡ്വാങ്ക രാജാവ് എന്ന്, എനിക്കിനി എത്ര നാളുണ്ട് ജീവിതം എന്ന് ദേവന്മാർക്കെല്ലാം ഗണിച്ച് പറയാൻ പറ്റുമല്ലോ. അവർക്ക് ഭാവിയും ഭൂതവും അല്ലേ, വർത്തമാനവും ഒക്കെ പറയാൻ പറ്റുന്നവരാണ്. അപ്പോൾ അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അങ്ങേക്കിനി ഒരു നിമിഷം മാത്രമേ ജീവിതമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഇവിടുന്ന് പോയിട്ട് ഏതാണ് യുഗങ്ങളാകുന്നു. അവരുടെ വർഷവും നമ്മുടെ വർഷവും തമ്മിൽ വ്യത്യാസമില്ലേ, അല്ലേ? ദേവവർഷങ്ങളും വർഷങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു നിമിഷം മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, അപ്പം തന്നെ അവരുടെ വിമാനമൊക്കെ ഉണ്ടല്ലോ ദേവന്മാർക്ക്. അപ്പോൾ അതിൽ ഭൂമിയിൽ വരികയും രാജ്യത്ത് വരികയും ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനെ ആരാധിച്ച് എന്ത് ചെയ്ത്, കിട്ടിയ നിമിഷം ആരാധിച്ച് ഭഗവാനെ പ്രാപിക്കുകയും ചെയ്തു എന്നാണ്. ഒറ്റ നിമിഷം കൊണ്ടാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഖഡ്വാങ്ക രാജാവിന് സാധിച്ചത് എന്നാണ് പറയുന്നത്. അപ്പം ചിലർക്ക് ഒരുപാട് ജീവിതങ്ങൾ തന്നെ വേണ്ടി വരും ഭഗവാനെ പ്രാപിക്കാനായിട്ടല്ല, പക്ഷെ ഇദ്ദേഹത്തിന് ഒരു നിമിഷം കൊണ്ട് സാധിക്കും. അപ്പം അത്രയ്ക്ക് വലിയ ഭക്തനാണ്. അപ്പം കിട്ടിയ സമയം എന്താണ്, ചിലരെന്താ ചെയ്യുന്നത്, ഒരു നിമിഷമേ ഉള്ളൂ, അപ്പം എനിക്ക് സ്വർഗലോകത്ത് ആർഭാടമായിട്ട് ജീവിക്കുക എന്ന് വിചാരിക്കുക, അല്ലേ? പക്ഷെ ഇദ്ദേഹം ചെയ്തത് അതേപോലെ. പരീക്ഷത്ത് മഹാരാജാവിന് 7 ദിവസമേ ഉള്ളെന്ന് പറഞ്ഞല്ലേ. അപ്പൊ എന്താണ്, ആ 7 ദിവസം അദ്ദേഹം എന്ത് ചെയ്തു, ഭഗവാനെ കുറിച്ചുള്ള വണ്ണത്തിന് അല്ലേ ഉപയോഗിച്ച്, അങ്ങനെ തക്ഷകൻ കടിച്ചതുപോലും അറിയാതെ അദ്ദേഹം ആ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു. അപ്പം അതാണ്. അപ്പം നമ്മൾ സമയം വേണ്ട പോലെ ഉപയോഗിക്കാൻ വേണ്ടി, അപ്പം നമ്മൾ ബാഹ്യമായിട്ടുള്ള ആർഭാടത്തിന് വേണ്ടിയിട്ട് നമ്മൾ സമയം കളയരുത്, അല്ലേ? അപ്പം ആന്തരിക ബാഹ്യ വൃത്തിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ശൗചം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കുക, പൂജാമുറി വൃത്തിയാക്കുക, വിളക്കും മറ്റ് പൂജാ സാധനങ്ങളും ഒക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക, അല്ലെ? നല്ല പൂക്കളുള്ള ചെടികൾ നട്ടു വളർത്തുക. അതെല്ലാം ഈ ബാഹ്യമായിട്ടുള്ള ശുചിയുടെ കൂടെ വരുന്നതാണ്. നമ്മുടെ ശരീരം മാത്രമല്ല, നമ്മുടെ ചുറ്റുപാട് നമ്മൾ എന്ത് ചെയ്യണമെന്നാണ്, വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഇപ്പം എല്ലാവരും വീടെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്, അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ വിളക്ക്, പൂജാമുറിയും പരിസരവും എല്ലാം വൃത്തിയാക്കുക. അപ്പം അങ്ങനെ നമ്മുടെ പെരുമാറ്റം, അല്ലെ, ബാഹ്യമായിട്ടുള്ള പെരുമാറ്റവും വസ്ത്രധാരണവും എല്ലാം എന്തായിരിക്കണം,
നല്ല രീതിയിലായിരിക്കണം. അപ്പോൾ അവിടെ വൃത്തി മാത്രമല്ല, ശുചിത്വം മാത്രമല്ല, എല്ലാം നല്ലതായിരിക്കണം അല്ലേ? എല്ലാം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കുക. അപ്പോൾ നമ്മുടെ സംസാരവും അതിൽ പെടും. ബാഹ്യമായിട്ടുള്ള വൃത്തി തന്നെയാണ് നമ്മുടെ സംസാരം അല്ലേ? ബാഹ്യവും ആന്തരികവും വരും ഏതാ സംസാരം. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ നല്ല ഭാഷ മാത്രം സംസാരിക്കുക, ഉപയോഗിക്കുക. ഓരോരുത്തരടുത്ത് സംസാരിക്കുമ്പോഴൊക്കെ നല്ല ഭാഷ ഉപയോഗിക്കാനും ആയിട്ട് സാധിക്കുക. ഇതൊക്കെ മനഃപൂർവ്വം ശ്രമിക്കേണ്ടി വരും നമ്മൾ, എന്നാലേ നമുക്കിത് സാധിക്കും. അല്ലാതെ നമുക്ക് ഇതാണ് തനിയെ വരും എന്നുള്ളതല്ല. അപ്പോൾ നമ്മൾ ഇതാണ് മനഃപൂർവ്വം നല്ല ഭാഷ സംസാരിക്കാനും നല്ല പെരുമാറ്റങ്ങൾ ചെയ്യാനും ഒക്കെ നമ്മൾ ശ്രമിക്കുക. അതാണ് ശൗചം എന്നുള്ളത് കൊണ്ട് അടുത്ത് വരുന്നത് നിയമം, ധാർമ്മികമായ ആചരണങ്ങൾ. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിച്ചാൽ പോരെ? ഹരേ കൃഷ്ണ. മതി. നമ്മൾ കേട്ടോ. അപ്പോൾ ഒരുപാട് കേൾക്കുമ്പോൾ എല്ലാം കൂടെ ഒരു കൺഫ്യൂഷൻ ആകും. അപ്പൊ പിന്നെ പഠിപ്പിച്ചതിൽ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപത രൂപശ്ച കൃപാ സിന്ധുഭേവച പതിതാനാം പാവന